الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه. أشهد أن لا إله إلا الله وحده لا شريك له الحق المبين، وأشهد أن محمدا عبد الله ورسوله الصادق الأمين، صلى الله عليه وسلم وعلى آله وصحابته أجمعين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد، فإن أحسن الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി അധ്വാനിക്കണം, പരിശ്രമിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളിൽ ഉണ്ടായിരിക്കേണ്ടുന്ന മഹനീയമായ ഒരു ഗുണമാണ് അൽ വഫാഉ ബിൽ ആഹദ്, കരാറുകൾ പൂർത്തീകരിക്കുക എന്നത്. അൽ വഫാഉ ബിൽ ആഹദ് എന്ന് അറബി ഭാഷയിൽ പറയുമ്പോൾ അത് കേവലം നാം കൊടുത്ത വാക്കുകൾ പാലിക്കുന്നതിനെ സംബന്ധിച്ച് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. നാം കൊടുത്ത വാക്കുകൾ നാം പൂർത്തീകരിക്കണം. നാം ഏറ്റെടുത്ത സ്ഥാനമാനങ്ങളോട് നീതി പുലർത്തണം. അമാനത്തുകളെ ഭംഗിയായി നിർവഹിക്കണം. അല്ലാഹു നൽകിയ സ്ഥാനങ്ങളെ അല്ലാഹു പറഞ്ഞ രൂപത്തിൽ വിനിയോഗിക്കണം. നമ്മോട് നന്മയും നീതിയും കാണിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ആളുകളോട് നാം നന്ദിയുള്ള ആളുകളാവുകയും അവരുടെ നന്മകളെ നാം ഓർക്കുകയും വേണം. ഇതിനാണ് അൽ വഫാഉ ബിൽ ആഹദ്, കരാറു പാലനം എന്നതുകൊണ്ട് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സത്യസന്ധരായ വിശ്വാസികളെക്കുറിച്ച് പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത് വൽമൂഫൂന ബിആഹ്ദിഹിം ഇദാ ആഹദു, ഏതൊരു അഹദ്, ഏതൊരു കരാർ അവർ ഏറ്റെടുത്താലും അവരത് പൂർത്തീകരിക്കുന്നവരാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇന്ന ഖിയാറ ഇബാദില്ലാഹ് അൽമൂഫൂനൽ മുത്തയ്യിബൂൻ, അല്ലാഹുവിൻ്റെ അടിമകളിൽ ഏറ്റവും നല്ല മനുഷ്യന്മാർ, കരാറുകൾ പാലിക്കുന്നവരും വാഗ്ദത്തങ്ങൾ പൂർത്തീകരിക്കുന്നവരും സ്ഥാനമാനങ്ങളോട് നീതി പുലർത്തുന്നവരുമാകുന്നു എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മഹനീയമായ സ്വഭാവത്തിൻ്റെ ഉടമകളായി നാം മാറണം. അതിൽ നമുക്ക് ഏറ്റവും വലിയ മാതൃക അംബിയാക്കളാണ്, മുർസലീങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു വഇദ് അഖദ്ന മിനൻ നബിയീന മീസാഖഹും വമിൻക വമിൻ നൂഹി വഇബ്രാഹീം വമൂസ വഈസ ബ്നി മറിയം വഅഖദ്ന മിൻഹും മീസാഖൻ ഗലീള. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു നബിയെ, താങ്കളോടും നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, ഈസ അലൈഹി സ്വലാത്തു വസ്സലാം, എല്ലാ നബിമാരോടും നാം കരാർ വാങ്ങിയിരിക്കുന്നു. റിസാലത്തിൻ്റെ കരാർ, നബൂവത്തിൻ്റെ കരാർ. അമ്പിയാക്കൾ അത് ഏറ്റെടുത്തു, ഏറ്റവും ഭംഗിയായി നിർവഹിച്ചു. അവർ ആ വിഷയത്തിൽ അള്ളാഹുവിനോട് നന്ദിയുള്ളവരായിരുന്നു. സമൂഹത്തോട് വളരെ നീതിപൂർവം അവർ ആ ഉത്തരവാദിത്വം നിർവഹിക്കുകയും ചെയ്തു. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് അള്ളാഹു പറയുന്നത്
വഫാഇന്റെ പ്രവാചകനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വതആല എന്തെല്ലാം ദൗത്യങ്ങളാണോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമെ ഏൽപ്പിച്ചത് അതെല്ലാം കൃത്യമായി അമാനത്തോടുകൂടി അത് മുഴുവൻ പൂർത്തീകരിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ലോകർക്ക് മുഴുവൻ ഇമാമായി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ തിരഞ്ഞെടുത്തു. അതുകൊണ്ട് തന്നെ ആ അമ്പിയാക്കളെ മാതൃകയാക്കി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായ ഈ ഉമ്മത്തും മഹാനായ പ്രവാചകനെ മാതൃകയാക്കി കരാറുകൾ പാലിക്കുന്നവരും സ്ഥാനമാനങ്ങളുടെ അമാനത്തുകളുടെ ഉത്തരവാദിത്തങ്ങളെ നിർവഹിക്കുന്നവരുമായിരിക്കണം. ഹജ്ജത്തുൽ വദാഇൽ തടിച്ചുകൂടിയ ലക്ഷത്തോളം വരുന്ന സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചിട്ടുണ്ട്, ഹൽ ബല്ലഗ്തുകും, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ലയോ? അവർ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതെ അല്ലാഹുവിന്റെ റസൂലെ, നിങ്ങൾ എത്തിച്ചു തന്നിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബല്ലഗ റിസാല വ അദ്ദൽ അമാന വ നസഹൽ ഉമ്മ, റിസാലത്ത് എത്തിച്ചു, അമാനത്ത് പൂർത്തീകരിച്ചു, ഈ ഉമ്മത്തിനോട് അങ്ങേയറ്റം നസീഹത്ത് കാണിക്കുകയും ചെയ്തു. ആ പ്രവാചകനെ മാതൃകയാക്കണം നാം. ലഖദ് കാന ലകും ഫീ റസൂലില്ലാഹ് ഉസ്വതുൻ ഹസന, അല്ലാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അങ്ങനെ അമാനത്ത് നിർവഹിക്കുന്ന ആളുകൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് റഹ്മാനായ റബ്ബിനോടുള്ള കരാർ പൂർത്തീകരണമാണ്. വഇദ് അഖദ റബ്ബുക മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം ദുർരിയതഹും വഅശ്ഹദഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബികും ഖാലൂ ബലാ ഷഹിദ്നാ, അതാണ് അശ്ഹാദ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ്. അല്ലാഹു അല്ലാതെ വേറെ റബ്ബില്ല, അല്ലാഹു അല്ലാതെ വേറെ ഇലാഹില്ല. وَمَا خَلَقْتُ الْجِنَّ وَالْإِنسَ إِلَّا لِيَعْبُدُونَ, മനുഷ്യനെ അല്ലാഹു സൃഷ്ടിച്ചത് അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യാനാണ്. മനുഷ്യർ പൂർത്തീകരിക്കേണ്ടുന്ന ഏറ്റവും വലിയ വഫാ തൗഹീദിന്റെ വഫാ ആണ്. ഏകനായ അല്ലാഹുവിനെ മാത്രമേ അവർ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കളോടുള്ള കരാറുകൾ പൂർത്തീകരിക്കണം. മക്കൾ എന്ന സ്ഥാനം, ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടുന്ന കടപ്പാടുകൾ നിർവഹിക്കുന്നതിനാണ് അൽ വഫാഉ ബിൽ ആഹ്ദ് എന്ന് പറയുന്നത്. കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തി, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന ഹമലതുഹു ഉമ്മുഹു കുർഹൻ വവദഅതുഹു കുർഹ വഹംലുഹു വഫിസാലുഹു 30 ശഹ്റ, മാതാപിതാക്കളോട് നിങ്ങൾ നന്മ കാണിക്കണം. നിങ്ങളെ അവർ ഗർഭം ധരിച്ചതും പ്രസവിച്ചതും നിങ്ങളെ മുലയൂട്ടുന്നതുമൊക്കെ തന്നെ വളരെയധികം പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് സൂറത്തുൽ ഉഖ്മാനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അനിഷ്കുർ ലീ വലിവാലിദൈക്, നിങ്ങൾ എന്നോട് നന്ദിയുള്ളവരാകണം, നിങ്ങളുടെ മാതാപിതാക്കളോടും നന്ദിയുള്ളവരാകണം. അതേപോലെ തന്നെയാണ് ഇണകളും പരസ്പരം ചെയ്ത നന്മകൾ മറക്കരുത്. വലാ തൻസൗൽ ഫദ്ല ബൈനകും, ഭാര്യാ ഭർത്താക്കന്മാരോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഭർത്താവും ഭാര്യയും പരസ്പരം കൈമാറിയ നന്മകളെ നിങ്ങൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള, നിങ്ങളുടെ ഇണകൾ നിങ്ങളോട് വാങ്ങിയത് ബലിഷ്ടമായ ഒരു കരാറാണ്. ആ കരാർ നിങ്ങൾ പൂർത്തീകരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടം വരെ ഖദീജ റളിയല്ലാഹു തആല അൻഹയെ ഓർക്കാറുണ്ടായിരുന്നു, നന്ദിപൂർവ്വം സ്മരിക്കാറുണ്ടായിരുന്നു, ആ നന്മകൾ എടുത്തു പറയാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖദ് ആമനത് ബീ ഇദ് കഫറനി ഇദ് കഫറ ബീ അന്നാസ് വസദ്ദഖത്നി ഇദ് കദ്ദബനി അന്നാസ് വവാസത്നി ബിമാലിഹ ഇദ് ഹറമനി അന്നാസ്, ജനങ്ങൾ എന്നിൽ അവിശ്വസിച്ചപ്പോൾ ഖദീജ റളിയല്ലാഹു തആല അൻഹ എന്നിൽ വിശ്വസിച്ചു, അവർ എന്നെ കളവാക്കിയപ്പോൾ ഖദീജ റളിയല്ലാഹു തആല അൻഹ എന്നെ സത്യപ്പെടുത്തി, ജനങ്ങൾ എനിക്ക് ധനം തരാതെ എന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ ഖദീജ റളിയല്ലാഹു തആല അൻഹ തൻ്റെ സമ്പത്ത് കൊണ്ട് എന്നെ സഹായിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർക്കുകയാണ്. അതിനപ്പുറത്ത് നമ്മുടെ കൂട്ടുകാരോട്, നമുക്ക് നന്മ ചെയ്ത ആളുകളോട്, ഒരുപാട് ഖൈറാത്തുകൾ നമുക്ക് ചെയ്തു തന്ന ആളുകളെ നമ്മൾ ഓർക്കണം, അവരോട് നന്ദി കാണിക്കണം, തിരിച്ചു ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഇന്ന അമന്നന്നാസി അലയ്യ ഫീ മാലിഹി വസുഹ്ബതിഹി അബൂബക്കർ, തൻ്റെ സാന്നിധ്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും എന്നോട് ഏറ്റവും അധികം ഔദാര്യം കാണിച്ചത് അബൂബക്കറാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തിനോടടുത്ത സമയത്ത് പറഞ്ഞത്, മദീന പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന മുഴുവൻ വാതിലുകളും നിങ്ങൾ അടയ്ക്കണം, ഇല്ലാ ബാബ അബീബക്കർ,
അബൂബക്കറിൻ്റെ വാതിലൊഴികെ ആ വാതിൽ തുറന്നിടണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊന്നും ഓർത്തു. ഇപ്രകാരം നന്മകൾ ചെയ്തതിനോട് നന്മ കാണിക്കുകയും നന്ദി കാണിക്കുകയും നന്ദിയോടുകൂടി ഓർക്കുകയും കരാറുകൾ പാലിക്കുകയും സ്ഥാനമാനങ്ങളുടെ അമാനത്തുകൾ നിർവഹിക്കുകയും ചെയ്യുന്ന വാക്കുകൾ പാലിക്കുന്ന നല്ല മനുഷ്യന്മാരായിരിക്കണം വിശ്വാസികൾ. അതിനുവേണ്ടി പരിശ്രമിക്കുക. അല്ലാഹു നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലകും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الذي هدانا لهذا وما كنا لنهتدي لولا ان هدانا الله يا ربهما നമ്മുള്ള സത്യവിശ്വാസികളെ സഹോദരന്മാരെ സഹോദരികളെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് വസിയ്യത്ത് ചെയ്യുകയാണ്. മുസ്ലിമീങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വാ. വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. ഈ സാഹോദര്യ ബന്ധം നിലനിർത്തലും തൻ്റെ സഹോദരന് ഒരു പ്രയാസമുണ്ടാകുമ്പോൾ ആ പ്രയാസത്തിൽ ആ സഹോദരനെ സഹായിച്ച് അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതും ഏറ്റവും വലിയ വഫാഉകളിൽ പെട്ടതാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വഫീ അംവാലിഹിം ഹഖ്ഖുൽ ലിസ്സാഇലി വൽ മഹ്റൂം. അവരുടെ ധനത്തിൽ ഒരു ഹക്കുണ്ട് ചോദിച്ചു വരുന്നവർക്കും സമ്പത്ത് തടയപ്പെട്ട ആളുകൾക്കും. നമുക്കറിയാം ലബനാനിലും ഫലസ്തീനിലും യുദ്ധക്കെടുതികൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. നാം താമസിക്കുന്ന ഈ നാട്, ഈ രാജ്യം അൽ ഇമാറാത്തു മഅകി യാ ലബനാൻ. ഓ ലബനാൻ അഥവാ ലബനാൻ പ്രദേശമേ, നിങ്ങളുടെ കൂടെ ഇമാറാത്തുണ്ട്. നിങ്ങളെ സഹായിക്കാൻ, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം നൽകാൻ, രോഗികളായ ആളുകൾക്ക് മരുന്ന് നൽകാൻ, കിടപ്പാടങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ച് നൽകാൻ, അവർക്ക് വേണ്ടി എല്ലാ നിലക്കുമുള്ള സഹായങ്ങൾ നൽകാൻ, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ എല്ലാ മുസ്ലിമീങ്ങളും തയ്യാറാവണം. ഈ മഹത്തായ പ്രൊജക്റ്റിൽ എല്ലാ ആളുകളും ഭാഗവാക്കാവുകയും വേണം. ഇങ്ങനെ റഹ്മാനായ റബ്ബ് നമ്മെ ഏൽപ്പിച്ച അമാനാത്തുകൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ആ പ്രവാചകൻ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ, ഇതിൽ വീഴ്ച വരുത്താതെ ജീവിക്കുക. യാ അയ്യുഹല്ലദീന ആമനു ലാ തഖൂനുല്ലാഹ വറസൂല വതഖൂനു അമാനാതികും വഅൻതും തഅലമൂൻ. ഈമാനുള്ളവരെ, നിങ്ങൾ അള്ളാഹുവിനെ വഞ്ചിക്കരുത്, പ്രവാചകനെയും വഞ്ചിക്കരുത്, ഏറ്റെടുത്ത അമാനത്തുകളിലും നിങ്ങൾ വഞ്ചന കാണിക്കരുത്. അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, അത് വിശ്വാസികൾക്ക് യോജിക്കുന്നതല്ല. അതുകൊണ്ട് തൗഹീദ് ഉള്ളവരായി, സുന്നത്തുള്ളവരായി, ഖുർആനിനെയും സുന്നത്തിനെയും മുറുകെ പിടിക്കുന്നവരായി വീട്ടിലുള്ളവരോടും കുടുംബത്തിലുള്ളവരോടും അയൽവക്കത്തുള്ളവരോടും നാട്ടിലുള്ളവരോടും രാജ്യത്തിലുള്ളവരോടും ഭരണാധികാരികളോടും രാഷ്ട്രത്തോടും പാലിക്കേണ്ടുന്ന മുഴുവൻ മര്യാദകളും പാലിച്ച്, കരാറുകൾ പാലിച്ച്, നന്ദിപൂർവ്വം ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി നാം മാറുക. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار